ഹായ് ഫ്രണ്ട്സ്, മെലഡി യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റിവേഴ്സ് ക്യാമറയുടെ ഇൻസ്റ്റലേഷനാണ് ചെയ്യുന്നത്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ച ക്യാമറയും മോണിറ്ററും കൂടെയുള്ള ഒരു ബണ്ടിൽ പാക്കാണ്. 1050 രൂപയാണ് ഇതിൻ്റെ വില. പാക്കിനുള്ളിൽ നമുക്ക് കിട്ടുന്നത് ഓട്ടോ വാട്ടർ പ്രൂഫ് ക്യാമറ എന്ന് പറയുന്ന ഒരു ബോക്സും ഇത് മോണിറ്ററുമാണ്. ഇതിന് ഹൈ ഡെഫിനിഷനാണ്. ഇത് നൈറ്റ് വിഷൻ ക്യാമറയല്ല നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ ആക്സസ്, വയറിങ്ങിനുള്ള സാധനങ്ങൾ, കണക്റ്റേഴ്സ് എല്ലാം ഇതിലൂടെ തന്നെ വരുന്നുണ്ട്. ക്യാമറയ്ക്ക് 2 കണക്ഷൻസ് ആണുള്ളത്. ഒന്ന് പവർ 12 വോൾട്ട് DC കണക്ട് ചെയ്യാനുള്ളതും മറ്റൊന്ന് ഡാറ്റ അല്ലെങ്കിൽ വീഡിയോ മോണിറ്ററിലേക്ക് കണക്ട് ചെയ്യാനുള്ളതുമാണ്. അടുത്തത് DC 12 വോൾട്ട് സപ്ലൈ കൊടുക്കാനുള്ള വയറും അതിൻ്റെ കണക്ടറുമാണ്, അതിൻ്റെ പിന്നുമാണ്. പിന്നെയുള്ളത് ക്യാമറയിൽ നിന്ന് വീഡിയോ മോണിറ്ററിലേക്ക് കണക്ട് ചെയ്യാനുള്ള 6 മീറ്റർ നീളമുള്ള കേബിളുമാണ്. അതിൻ്റെ കൂടെ നമുക്ക് തുളയ്ക്കാനുള്ള ഡ്രിൽ ബിറ്റ് ഹോൾസോ കട്ടറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അടുത്ത് നമുക്ക് മോണിറ്ററിൻ്റെ പാക്ക് നോക്കാം. ഇത് വരുന്നത് സെക്യൂരിറ്റി TFT മോണിറ്റർ, വെഹിക്കിൾ സെക്യൂരിറ്റി സിസ്റ്റം എന്നുള്ളൊരു ബോക്സിലാണ്. TFT LCD കളർ മോണിറ്റർ, 2 വീഡിയോ ഇൻപുട്ട്സ്, റിയർ വ്യൂ ഇൻ പ്രയോറിറ്റി, അതായത് റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ അല്ലെങ്കിൽ യെല്ലോയിൽ കണക്ട് ചെയ്യുന്നതിനായിരിക്കും പ്രയോറിറ്റി ഉണ്ടാകുക. നമ്മൾ വേറെ വീഡിയോ സിസ്റ്റംസ് അല്ലെങ്കിൽ കാറിൻ്റെ വീഡിയോ സിസ്റ്റംസ് ചെയ്യുന്നത് പോലെ ഇതിലേക്ക് ഔട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മാറി അതായിരിക്കും അതിൻ്റെ ക്യാമറയിൽ നിന്നുള്ള ഔട്ടായിരിക്കും ഡിസ്പ്ലേയിൽ കാണിക്കുക. പിന്നെ പവർ സപ്ലൈ 12 വോൾട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു സ്റ്റാൻഡോട് കൂടി സ്ക്രീന്, അതായത് ഡാഷ്ബോർഡിലേക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്ക്രീനും അതിൻ്റെ പവർ കണക്ടറും 12 വോൾട്ട് DC കണക്ട് ചെയ്യാനുള്ള പവർ കണക്ടറും ആണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇതിൻ്റെ കണക്ടേഴ്സ് വരുന്നത് 2 വീഡിയോയും ഒരു പവർ സപ്ലൈയാണ് വരുന്നത്. ഇതിന് പുറകിലെ 3 ബട്ടൺസ് ഉണ്ട്. നമുക്ക് കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 4.3 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻസ്റ്റലേഷനിലേക്ക് പോവാം. ഇതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കറക്റ്റ് ബമ്പറിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സെൻട്രൽ ഭാഗം കണ്ടുപിടിച്ച് കൃത്യം നടുക്ക് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രിൽ ഉപയോഗിച്ച് അവിടെ തുളച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഡ്രില്ലിംഗ് മെഷീനിൽ അവർ തന്നിരിക്കുന്ന ഡ്രിൽ ബിറ്റ് ഇട്ട് നമുക്കത് കറക്റ്റ് മാർക്ക് ചെയ്ത സ്ഥലത്ത് നമുക്ക് തുളച്ചെടുക്കാവുന്നതാണ്. ഫൈബർ ആയതുകൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ലാതെ നമുക്ക് തുളഞ്ഞു കിട്ടും. നമ്മൾ ചെയ്ത ഹോളിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് ക്യാമറ എടുത്ത് ക്യാമറയുടെ വയർ അതിൻ്റെ ഉള്ളിലോട്ട് കിടത്താം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ക്യാമറയ്ക്കൊരു ഡയറക്ഷനുണ്ട്. അത് തലതിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളെ പിക്ചറും തലതിരിഞ്ഞായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ആദ്യം ചെക്ക് ചെയ്ത് അതിൻ്റെ ടോപ്പ് എവിടെയാണെന്ന് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ജസ്റ്റ് വയർ കണക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ മോണിറ്ററെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം അത് അതിൻ്റെ ടോപ്പ് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ഫുള്ളായിട്ട് ഇൻസേർട്ട് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഉള്ളിൽ തള്ളി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് അതിൻ്റെ ടോപ്പ് എവിടെയാണെന്ന് നോക്കിയതിന് ശേഷം കൃത്യമായി തള്ളി ഉള്ളിലേക്ക് ഫുള്ളായി തള്ളി വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് ലോക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതിലേക്ക് വേണ്ടുന്ന പവർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിവേഴ്സ് ലൈറ്റിൽ നിന്നാണ് കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ നമുക്കത് ഇത് ഇപ്പോൾ ഇത് സഫാരിയാണ്, അതുകൊണ്ട് തന്നെ അത് സൈഡിൽ ബോക്സിൽ പോലെയാണ് അതിൻ്റെ നമുക്ക് ബ്രേക്ക് ലൈറ്റ് അല്ലെങ്കിൽ ടെയിൽ ലാമ്പിലേക്കുള്ള കണക്ഷൻ വരുന്നത്. നമുക്കത് തുറന്നു കഴിഞ്ഞാൽ അവിടെ വയറിങ്ങുകൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴത്തെ ബൾബാണ് റിവേഴ്സ് ലൈറ്റിൻ്റെ. നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വയറ് നോക്കുക. ഇതിൻ്റെ ഇപ്പം 2 കളറിൽ ബ്രൗണും ബ്ലാക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് കണക്ഷൻ എന്ന് പറയുന്നത് ബ്രൗൺ ആണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കോമൺ കണക്ഷൻ എപ്പോഴും ബ്രൈറ്റ് സ്വിച്ചിങ്ങിലും കൂടെ വരുന്നത്. ഇവിടെ നമുക്കത് ബ്രൗൺ ആയതുകൊണ്ട് തന്നെ നമ്മളത് ഇതിപ്പോൾ പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ മറ്റ് കണക്ടറുകളോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് അത് വയർ ടാപ്പ് ചെയ്ത് നല്ല രീതിയിൽ വയറ് ചുറ്റി നല്ല ടൈറ്റ് ചെയ്ത് കണക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇൻസുലേഷൻ ചെയ്യുമ്പോഴാണെങ്കിലും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ച് നല്ലോണം മുറുക്കി ഇൻസുലേഷൻ ചുറ്റാൻ ശ്രമിക്കുക. ഒരു സെറ്റ് ടേപ്പ് വയറിനോട് ചേർത്ത് ചുറ്റി മറ്റേ വയർ ഇളകാതെ ഒക്കെ ചുറ്റിയതിന് ശേഷം ഓരോ പീസും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കുറച്ച് ചൂടൊക്കെ അടിക്കുമ്പോൾ ഇൻസുലേഷൻ്റെ പൊതുവെ ഇളകി പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ഇളകിയാൽ നമുക്കതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കൂടുതലായിട്ട് നന്നായിട്ട് കണക്ട് ചെയ്യാം. ഇനി നമ്മളിത് അതിൻ്റെ കണക്ടർ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ MCLൻ്റെ ക്ലിയർ ആർട്ട് എന്ന് പറയുന്നൊരു സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സീൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വെള്ളം കയറുന്ന പേടി ഉണ്ട്. ഞാനത് ഇതിൻ്റെ പവർ കണക്ടറും വീഡിയോ കണക്ടറും കേബിളെടുത്ത് കണക്ട് ചെയ്തതിന് ശേഷം അതിന് പുറമേ കൂടെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് മാത്രം ചെറുതായിട്ട് ഇത് ഒട്ടിച്ച് തന്നിട്ട് അതിന് മുകളിൽ കൂടെ ഇൻസുലേഷൻ സാധാരണഗതിയിൽ ചുറ്റുമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉള്ളിൽ അതവിടെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് നല്ല കട്ടിയാവും. പിന്നെ അവിടെ ഉള്ളിലേക്ക് വെള്ളം കയറാനുള്ള സാധ്യത ഒട്ടും ഇല്ലാതാവുന്നതാണ്. വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് സാധനം ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായിട്ട് ഇൻസുലേഷൻ ചുറ്റി ഇതിവിടെ നല്ലപോലെ നല്ല മുറുക്കി ഇൻസുലേഷൻ ടേപ്പ് വലിയുന്ന തരത്തിൽ നല്ലവണ്ണം ചുറ്റി അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ കണക്ഷനും അതുപോലെ തന്നെ ചെയ്യുക. ജസ്റ്റ് കുറച്ച് ക്ലിയർ ആർട്ട് അല്ലെങ്കിൽ ആ ഗമ്മ് വെച്ചതിന് ശേഷം നല്ലവണ്ണം വലിച്ച് മുറുക്കി ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക. പിന്നെ നമുക്ക് ഇവിടെ നമുക്കിതിപ്പം സൈഡിൽ കൂടെ എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കണക്ടറെല്ലാം ഒന്നെങ്കിലും ബമ്പറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വെള്ളം വീഴുന്ന ഭാഗത്ത് ഇതിപ്പോൾ SUV ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് കടത്താൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇപ്പുറത്തൂടെ വരുമ്പോഴത്തേക്കും അത് കണക്ഷൻ പുറത്തോടെ വരുന്നതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്തത് ഇവിടെ ഡോറിൻ്റെ അടിയിൽ കൂടെ ഒറ്റ വയറേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഡോറിൻ്റെ അടിയിൽ കൂടെ തന്നെ ഡോർ അടഞ്ഞാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണ്. ഞാൻ നേരിട്ട് ഇതിലേക്കൂടെ തന്നെ മുകളിൽ കൂടെ തന്നെ ബീഡിങ് ഇളക്കാൻ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പുറത്തെ വയർ കണക്ടർ പോകുന്നിടത്തൂടെ കണക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. അതേസമയം നമുക്കൊരു സെഡാനാണെങ്കിൽ നമുക്ക് നേരെ ബമ്പറിൽ നിന്ന് നേരിട്ട് നമുക്ക് ഡിക്കിയിലേക്ക് കടത്താനോ പറ്റുകയും അതുവഴി നമുക്ക് വെള്ളം നനയാത്ത അല്ലെങ്കിൽ ആ വയറുകൾ മൊത്തമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നു വരും. ഇവിടെ ഇതിൻ്റെ ബീഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ വളരെ സെക്യൂറായിട്ട് അത് കടത്തി വെക്കുക. പിന്നെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന വയറുകളും തിരിച്ച് അതിൻ്റെ ടെയിൽ ലാമ്പ് ബോക്സിനുള്ളിലേക്ക് തന്നെ കടത്തി വെക്കാം. ഇനി നമുക്ക് ഈ ബമ്പറിൻ്റെ മുകളിൽ കൂടെ പുറത്തോടെ വരുന്നത് 3Mൻ്റെ ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് അത് ഇളകി പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. അത് 2-3 എടുത്ത് ടേപ്പ് ചെയ്ത് കൃത്യമായിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. ഉണങ്ങുന്നതനുസരിച്ച് കൃത്യമായിട്ട് അതിൽ തന്നെ ഫിക്സ് ആയിക്കോളും. ഇതിന് 1, 2, 3 എടുത്ത് അതിങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത പണിയെന്ന് പറയുന്നത് ഇതിൻ്റെ വീഡിയോ കേബിള് ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ മോണിറ്റർ ഇരിക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുക. അത് ഡാഷ്ബോർഡിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇവിടെ ഞാൻ ഇതിൻ്റെ സീറ്റിൻ്റെ ഇടയിൽ കൂടെ അല്ലെങ്കിൽ ആ ഫൈബർ മെറ്റീരിയൽസിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ സൈഡിൽ കൂടെ കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കൊണ്ടുപോയി ഫ്രണ്ടിൽ എത്തിക്കുന്നത് അത് ഇതിൻ്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് അതുണ്ടാവും. നിങ്ങൾ ഇനിയിപ്പോൾ അടുത്ത അത് പല വണ്ടികളിലും പല രീതിയിലായതുകൊണ്ട് തന്നെ അതിനെ ഞാൻ വലിയ പ്രയോറിറ്റി കൊടുക്കുന്നില്ല. ചെയ്തത് എന്തായാലും വീഡിയോയുടെ അവസാന ഭാഗത്തുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക് അത് കാണാവുന്നതാണ്.
അല്ലെങ്കിൽ നമ്മളിനിപ്പോൾ അടുത്ത ഫ്രണ്ടിലേക്കുള്ള മോണിറ്ററിലേക്കുള്ള അല്ലെങ്കിൽ സ്ക്രീനിലേക്കുള്ള പവർ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമുക്കൊന്നുകിൽ സീറോ ലൈറ്റിൻ്റെ അല്ലെങ്കിൽ ചാർജിങ് സോക്കറ്റിൻ്റെ ആ ഭാഗത്തുനിന്ന് അത് അഴിച്ചിട്ട് അതിൻ്റെ പുറകിൽ നിന്ന് എടുക്കാവുന്നതാണ്. എങ്ങനെയായാലും സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ വരുന്ന ഭാഗത്തുനിന്ന് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വയറിൻ്റെ ഭാഗത്തുനിന്നോ എവിടെന്നെങ്കിലും നമുക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവും നെഗറ്റീവും കിട്ടും. ഇവിടെ ഞാൻ എടുക്കുന്നത് ഇതും എൻ്റെ വണ്ടി 4x4 അല്ല, ഇത് 4x4ൻ്റെ വയർ ഹാർനസ് ആണെന്ന് തോന്നുന്നു. കമ്പനി അങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പം അതിൻ്റെ ട്രാൻസ്ഫർ കേസിലേക്ക് മറ്റുള്ള ഒരു കണക്ഷൻ അവിടെ ഒരു ചാർജിങ് 2 വയറും ഉള്ള ഒരു സോക്കറ്റ് എനിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അത് ആവശ്യമില്ലാതെ അവിടെ കിടക്കുവാണ്. ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടിയിൽ വയർ ഹാർനസ് കിടപ്പുണ്ട്. ഞാൻ അത് അഴിച്ച് വർക്ക് ചെയ്ത സമയത്ത് ഞാനത് എടുത്ത് മുകളിലിട്ടുണ്ട്. അപ്പോൾ അതെനിക്കത് സിമ്പിളായി. അവിടെ നിന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ പവർ കണക്ടർ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ കൂടെ ഞാൻ ഈ സൈഡിലാണ് മോണിറ്റർ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഡ്രൈവറുടെ സൈഡിൽ തന്നെ. കാരണം എനിക്കതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ. കാരണം ഞാൻ മിററിൽ നോക്കിയും പിന്നെ സൈഡിൽ തലയിട്ട് പുറത്തോട്ട് നോക്കിയിട്ടുമാണ് ഞാൻ കൂടുതൽ റിവേഴ്സ് എടുക്കാറ്. അപ്പോൾ നടുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ അവിടെയായിട്ട് നോക്കേണ്ടി വരും. അപ്പം എനിക്ക് കംഫർട്ടബിൾ ഈ സൈഡിലായതുകൊണ്ട് തന്നെ ഈ സൈഡിൽ വെക്കാനാണ്. അപ്പോൾ ഞാൻ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ കൂടെ ആ വയറ് പവർ കണക്ടറിൻ്റെ ഇത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൻ്റെ ഡാറ്റ കേബിളും കൂടെ മുകളിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ബാക്കിയായിട്ട് മുകളിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മൾ പവർ കണക്ടറിൻ്റെ വയറെടുത്തതൊക്കെ സെക്യൂറായിട്ട് ഉള്ളിലേക്കൂടെ കടത്തി സെക്യൂറായിട്ട് വെക്കുക. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ വെക്കാം. കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സെൻറ്ററിലാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ കൺവീനിയൻസ് പോലെ ചെയ്യുക. ഞാനിവിടെ ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഈ സൈഡിലാണ്. ഈ സൈഡിൽ നമുക്ക് 3mm ടേപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. അത് കൃത്യമായ ആംഗിളിൽ നമുക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള ആംഗിൾ, ആ ആംഗിളിൽ കംഫർട്ടബിളായ സ്ഥലത്ത് ഞാനിവിടെ ഈ ചെറിയ ഒരു പില്ലറിൻ്റെ സൈഡിൽ ചേർത്താണ് ഒട്ടിക്കുന്നത്. കാരണം വ്യൂ ഒട്ടും തണുപ്പം വരാത്ത തരത്തിൽ ചരിച്ചിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് മറ്റുള്ള വ്യൂസ് തടസ്സം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. നമുക്ക് ഇതിൽ നിന്നുള്ള വ്യൂസാണ്, പകലുള്ള വ്യൂസാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് അത്യാവശ്യം ക്ലാരിറ്റിയിൽ, പക്ഷേ കളറിൻ്റെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ക്യാമറയിൽ നിന്ന് വരുന്നുണ്ട്. ക്യാമറ ഏറ്റവും ലോ എൻഡ് മോഡലാണെന്ന് പറയേണ്ടി വരും ഇതിൻ്റെ ബണ്ടിലിനോട് വരുന്നത്. കാരണം അത്രയ്ക്കത്രയല്ലേ വിലയുള്ളൂ. 1050 രൂപയ്ക്ക് ക്യാമറയും സ്ക്രീനും 4 സ്ക്രീനും കൂടെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ നൈറ്റ് വ്യൂ ആണ്. നൈറ്റ് വ്യൂവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ പുറകിലിരിക്കുന്ന സൈക്കിൾ കാണുന്നുണ്ട്. ഇതിനകത്ത് ആ ഒരു യെല്ലോ, റെഡ്, ഗ്രീൻ ഒരു മാർക്കിങ് കാണുന്നുണ്ട്. അതാണ് അതിൻ്റെ സേഫ് സോൺ. ഗ്രീനിലാണെങ്കിൽ സേഫ് സോണാണ്. ഇപ്പോൾ റെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വൻതോട് വളരെ അടുത്തെത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിന് വ്യൂ ആംഗിൾ വളരെ കുറവാണ്. അപ്പം സൈഡിൽ കുറച്ച് ബ്ലൈൻഡ് സ്പോട്ട് ക്യാമറയിലാണെങ്കിലും വരുന്നുണ്ട്. ഇപ്പം ഈ സൈക്കിളിൻ്റെ വീലിരിക്കുന്ന ഭാഗം ഇതാകുന്നിട്ടുള്ള വ്യൂ ആണ്. നമ്മൾ അടുത്തടുത്ത് വരുമ്പോഴത്തേക്കുള്ള നോക്കാം. ഇനിയിപ്പോൾ ഉള്ളത് ഞാൻ എങ്ങനെ ആ കേബിൾ മുന്നിലെത്തിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതറിയണം എന്നുള്ളവർക്ക് അത് കാണാം. അല്ലെങ്കിൽ ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ ഇത്രയും തന്നെ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഈ 2 പവർ കണക്ടറും പവർ എടുക്കുന്നതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഡ്രിൽ ചെയ്യുന്നതും ഈ 3 കാര്യങ്ങളേ ഉള്ളൂ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. പിന്നെ പവർ എടുക്കുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ബോഡി എപ്പോഴും നെഗറ്റീവ് കണക്റ്റഡ്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് ആണെന്ന് തോന്നുന്നത് നമുക്ക് ബോഡിയിലേക്ക് അതിൻ്റെ കൺസേൺ അല്ല. ഇപ്പോൾ റിവേഴ്സ് ആണെങ്കിൽ റിവേഴ്സ് ലൈറ്റ് ഓണാക്കിയിട്ടുകൊണ്ട് ജസ്റ്റ് നെഗറ്റീവ് നിന്ന് ഒരു വയർ കണക്ട് ചെയ്തിട്ട് ബോഡിയിലേക്ക് പെയിൻ്റ് ഇല്ലാത്ത ഏതെങ്കിലും നട്ടിലേക്കോ അല്ലെങ്കിൽ ഏതിലേക്കെല്ലാം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്പാർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഇൻ കേസ് അത് സ്പാർക്ക് ആവുന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ജസ്റ്റ് 1 സെക്കൻഡ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മുട്ടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ സ്പാർക്ക് ആവുന്നില്ല എങ്കിൽ അത് നെഗറ്റീവ് ആണെന്നും, സ്പാർക്ക് ആവുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആണെന്നും മനസ്സിലാക്കാം. എൻ്റെ റിവേഴ്സ് ലൈറ്റിൻ്റെ അകത്ത് ബ്ലാക്കിലാണ് പോസിറ്റീവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓരോ വണ്ടിക്കും ഓരോ തരത്തിലായിരിക്കും. അപ്പം അത് ഇതുപോലെയുള്ള ഏതെങ്കിലും മാർഗ്ഗം ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
നമുക്ക് ഇങ്ങനെ ജസ്റ്റ് സ്പാർക്ക് ചെയ്ത് നോക്കാം. പോസിറ്റീവാണ്, നെഗറ്റീവ് സ്പാർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ലൈന് പോസിറ്റീവ്, അടുത്ത ലൈനിൽ നമ്മളത് കണക്ട് ചെയ്തിട്ട് ഒരു വയർ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പാർക്ക് ചെയ്ത് നോക്കുക. കൂടുതൽ സമയം സ്പാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കൂടുതൽ സമയം പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂസ് അടിച്ചു പോകും. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിവേഴ്സ് ലൈറ്റിൻ്റെയൊക്കെ ആണെങ്കിൽ അത് ഫ്യൂസ് പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോയ്ക്ക് ബെല്ലൈക്കൺ അമർത്തുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.